നമ്മളിത് എവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. തണുപ്പ് കിട്ടാണ്ട് തണുപ്പ് കിട്ടിയപ്പോ കടന്ന് ഉരുളാണ്. കൂട്ടുകാരെ പോകുന്ന വഴി മൊത്തം മഞ്ഞ് മൂടി കിടക്കുന്ന സെറ്റപ്പ് ആട്ടോ. അത് ഭയങ്കര സ്ലിപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ബൂട്ട് നമുക്കവിടെ റെയിൻബോ എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. തണുപ്പില്ലേ കൂട്ടുകാർ? ഇതൊക്കെ എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു അടിപൊളി അനുഭവങ്ങളാണ്. നിങ്ങൾ ഇതുവരെ ക്യാമറയുടെ മുന്നിൽ കാണാത്ത ഒരു ബ്രോട്ടോ. എന്തായാലും പവറേജാണ്. ഇനി താഴത്ത് ഒരുപാട് പേരുണ്ട്. ഞാൻ അവരെല്ലാം പരിചയപ്പെടുത്തി തരാം കേട്ടോ. നമുക്ക് താഴത്ത് ഒരു ബാക്കി പരിപാടികൾ കാണാം. അടിപൊളി. ഓക്കെ കൂട്ടുകാരെ, എന്നാൽ നമുക്ക് താഴത്ത് ഒരു ബാക്കി കാണാം. അപ്പൊ നമ്മൾ താഴത്ത് പോകണം. നമുക്ക് ബാക്കി എല്ലാവർക്കും കൊടുത്തിട്ട് പരിചയപ്പെടുത്തി തരാം. ഞാൻ അവരൊക്കെ താഴത്ത് തിരക്കായത് കാരണം ആരും പരിചയപ്പെടുത്താൻ പറ്റില്ല. എന്തായാലും നമുക്ക് താഴത്ത് പോയി നോക്കാം. കമോ കൂട്ടുകാരെ, അപ്പൊ നമ്മൾ താഴത്ത് എത്തിട്ടോ. ഇവിടെയൊക്കെ ഉണ്ട്, കുറച്ച് ചേട്ടന്മാരൊക്കെ ഉണ്ട്. ബ്രോ, ഇറ്റ്സ് മൈ ബർത്ത്ഡേ. അതെ ഞാനിത് ഇതിനൊക്കെ മേലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നാലും ഇവരിത് ഇവിടെ തിരക്ക് കാരണം വരാൻ പറ്റില്ല. നോക്കേ. Hey, hey. Yeah. Yeah, take it. Yeah, take it. मैनेजर आटा अടിപൊളിയാണ്. या मेरा बर्थडे या सीट है मैं खिलाऊंगा ना. या हैव इट. എന്തായാലും അടിപൊളിയാട്ടോ. താങ്ക് യു. താങ്ക്സ് എ ലോട്ട്. യാ എന്തായാലും മല്ലു സിംഗ് ഫാമിലി പൊളിയാട്ടെ. എല്ലാരും അടിപൊളിയാണ്. അഞ്ഞൂറ് എടുത്ത് വന്നിട്ടുണ്ട്. ബ്രോ താങ്ക് യു. അടിപൊളിയാണ് കൂട്ടുകാരെ. ഇവിടെ എല്ലാം പവറേഷാണ് കൂട്ടുകാരെ. അപ്പൊ മുഖത്തെല്ലാം വെച്ച് തേച്ചത് അടിപൊളിയാക്കിട്ടോ പിറന്നാള്. എന്തായാലും കിടുവാക്കിയിട്ടുണ്ട് സംഭവം. പരിപാടി കളറായിട്ടുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് പരിചയപ്പെടുത്താനില്ല. അവര് കുറച്ച് കസ്റ്റമേഴ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ തിരക്കും കാര്യങ്ങളിലൊക്കെ ആയതുകൊണ്ട് എനിക്ക് കുറെ പരിചയപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അടിപൊളിയായിട്ടോ. മല്ലു സിംഗ് എനിക്ക് എന്താ പറയാ, പ്രതീക്ഷിക്കാത്ത ഒരു അൺഎക്സ്പെക്റ്റഡ് ബർത്ത്ഡേ സർപ്രൈസ് ആണ് തന്നിരിക്കുന്നത്. എന്തായാലും ഐ എം സോ ഹാപ്പി, ഐ എം സോ എക്സൈറ്റഡ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു ഈ പിറന്നാള്. എന്തായാലും ചുമ്മാ കീട്ടൂലേ. നമ്മുടെ ചേട്ടന്മാരെല്ലാരും ഇവിടെ ഇട്ടിട്ട് ഫുൾ ഓൺ ഫുൾ പവറാണ് മൊത്തത്തില്. അപ്പൊ കൂട്ടുകാരെ, നമ്മള് ജോഗിനി ഫാൾസിലേക്ക് പോകുന്ന ട്രെക്കിംഗ് റൂട്ടിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വാട്ടറും വെള്ളവും കാര്യങ്ങളെല്ലാം വാങ്ങി ട്രെക്കിങ്ങിന് വേണ്ടി ഫുള്ള് സെറ്റാണ്. സെറ്റല്ലേ? അതെ അതെ. ഇനി നമ്മൾ പവറായിട്ട് ട്രെക്ക് ചെയ്യാന്നുള്ള പ്ലാനിലാട്ടോ. നമ്മളിത് അവിടുന്ന് ട്രെക്ക് ചെയ്യാൻ തുടങ്ങിയ പിന്നെ കൂടിയ ഒരു നായ്ക്കുട്ടി കേട്ടോ. അത് ഒരു മൈൻഡും ഇല്ലെങ്കിൽ പിന്നാലെ ഓടി വരുന്നുണ്ട്. നമ്മൾ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ താഴത്തേക്ക് കൂടെ ഒരു ചെറിയ അരുവിയെല്ലാം ഒഴുകി വരുന്ന കാണാം. അവിടെയൊക്കെ
സ്നോവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നടക്കുന്ന അവിടെയൊക്കെ സ്നോ ആണ്. അപ്പോൾ എന്തായാലും ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. ഇനി ഫുൾ ഓൺ ഫുൾ പവറാണ്. തണുപ്പ് കിട്ടിയപ്പോൾ കടന്ന് ഉരുളാണ്. അത് ഇപ്പോൾ 1-2 ഒന്നല്ല കേട്ടോ, 3-4 നായ്ക്കൾ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നോക്കിയേ, നോക്കിയേ ചെക്കൻ പൊളിയാണ് കേട്ടാ. എന്തായാലും ഇവിടുത്തെ നായ്ക്കളെല്ലാം അടിപൊളിയാണ്. നോക്കിയേ, എന്തായാലും നമുക്കേ നടക്കാൻ തുടങ്ങണം. ബാ കമോൺ. അതന്നെ, ഓട്. അപ്പോൾ നമുക്ക് കയറാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ചേട്ടന്മാരെല്ലാം ട്രെക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് പോകേണ്ട റൂട്ടെല്ലാം ഈ കാണുന്ന മാതിരിയുള്ള റൂട്ടാട്ടോ. ഏകദേശം ആ ഹില്ലെല്ലാം കയറി ഇറങ്ങണം, എന്നാൽ അപ്പുറത്ത് എത്തുള്ളൂ. ഇതാണ് ഇവിടുത്തെ ഒരു കാഴ്ച വരുന്നത്. നമുക്കിത് പോകുന്ന വഴിയെല്ലാം ദൂരെ അതിമനോഹരമായ ചെറിയ ഫാൾസ് എല്ലാം കാണാൻ പറ്റുന്നുണ്ട്, വാട്ടർഫാൾസ്. അപ്പോൾ നമ്മളിത് ഈ റൂട്ടാണ് കയറിപ്പോകുന്നത്. എന്തായാലും നിങ്ങൾ ഒരുപാട് പേരുടെ വ്ളോഗിൽ ജോഗിനി വാട്ടർഫാൾസിനെ കുറിച്ച് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും കണ്ട കാഴ്ചകൾ തന്നെയായിരിക്കും. എന്തായാലും വെറൈറ്റി ആയിട്ട് കാണിച്ചു തരാൻ ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം കേട്ടോ. എന്തായാലും വരും, നമുക്ക് ട്രെക്ക് ചെയ്യാം, അടിപൊളിയാക്കാം. ദീദി എന്താ പറയുന്നേ? ഒന്നുമില്ല ദീദി. കൂട്ടുകാരെ ഇവിടെ മറ്റേ ആ സ്നോ കൊണ്ട് ഒരു ചെറിയ എന്താ പറയുക പ്രതിമയല്ല, എന്താ പറയുക, സ്നോ മെൻസിനൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അടിപൊളി. നമ്മളിത് എങ്ങനെ ട്രെക്ക് ചെയ്ത് കയറുന്നുണ്ട്. ഫുള്ള് 2 സൈഡ് സ്നോവും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ഒരു അടിപൊളി പീസ്ഫുൾ ആംബിയൻസും കാര്യങ്ങളൊക്കെ ആട്ടോ. ഇങ്ങോട്ട് വാ. അയ്യോ, എല്ലാവന്മാർക്കും നോക്കിയാൽ തണുപ്പ് കിട്ടിയമാതിരി കടന്ന് ഉരുണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. കൂട്ടുകാരെ നമ്മൾ നടന്ന അവസരം പൈൻ ഫോറസ്റ്റ് നടുക്കി കൂടെ പോകുന്ന റൂട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ചുമ്മാ അടിപൊളി ഒരുമാതിരി തണുത്ത ഫീലും കാര്യങ്ങളൊക്കെയാണ്. വൈബാണിത്. ചേട്ടന്മാരൊക്കെ നടന്നു വരുന്നുണ്ട്. എന്തായാലും കിടു ഫീലിങ്സ് ആട്ടാ. കൂട്ടുകാരെ പോകുന്ന വഴി മൊത്തം മഞ്ഞ് മൂടി കിടക്കുന്ന സെറ്റപ്പാട്ടോ. അത് ഭയങ്കര സ്ലിപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ബൂട്ടും ഷൂ എല്ലാം സ്ലിപ്പാവുകയാണ്. അവിടെ 2 ഏട്ടന്മാരുടെ ബൂട്ടിൻ്റെ അടിയെല്ലാം ചെറുതായി പൊട്ടിയിട്ട് ഉള്ളിലേക്ക് വെള്ളം കയറി കാല് ഫുള്ള് ഫ്രീസായി നിൽക്കുകയാണ്. കാരണം ഈ തണുപ്പത്ത് കാലിൽ നല്ല പെയിൻ എടുക്കും. ഈ സൂചി കൊണ്ട് കുത്തുന്ന മാതിരി ആയിരിക്കും. അങ്ങനത്തെ സീനാണ്. ഞാൻ അടക്കം സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് നടക്കേണ്ട അവസ്ഥയാണ്. കാരണം ഇവിടെ ഫുള്ള് മീൻസ് കുത്തനുള്ള ഗേറ്റാണ്, വഴുക്കുന്നുണ്ട്. പിടിച്ചേർത്ത് അതല്ലേ കൂട്ടുകാരെ. അപ്പോൾ താഴത്തൊക്കെ ആയിട്ട് ഒരുപാട് പേര് ഇത് കയറാൻ നിൽക്കുന്നുണ്ട്. നമ്മൾ അത്യാവശ്യം ഈ കണ്ട റൂട്ടിൽ കൂടിയാണ് ഫുള്ള് കയറി വന്നത്. അത്യാവശ്യം നല്ല സ്ലിപ്പറിയാണ്. ഞാനവിടെ ഉരുതി പോകുന്നതെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. താഴത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞാൽ എൻ്റെ ഈ വാക്കിംഗ് ഷൂവും കൂടി ആയത് കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല, ഉരുസി പോകാനേ പറ്റുള്ളൂ കേട്ടോ. അങ്ങനത്തെ അവസ്ഥയാണ്. എന്തായാലും അടിപൊളിയായിരുന്നു. എന്തായാലും ഇനിയും അടിപൊളി അഡ്വഞ്ചർ റൂട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സൈഡിൽ നിന്നൊക്കെ കയറി വന്നത് ഇപ്പോൾ ഒരു മലയുടെ സൈഡിൽ കൂടെയുള്ള വഴി കൂടെ പോകുന്നുണ്ട് കേട്ടോ. പക്കാ ട്രക്കിംഗ് അഡ്വഞ്ചർ വഴി തന്നെയാണ്. എന്തായാലും ഇവിടെ കേബിളൊക്കെ പൊട്ടിക്കിടക്കുന്നുണ്ട്. അത് എന്തിൻ്റെയാണെന്ന് അറിയില്ല, നോക്കണം. കൂട്ടുകാരെ നോക്കിയാൽ നിങ്ങൾക്ക് ഇവിടെ നോക്കി വരണത് അവിടെയുള്ള കുറേ ഗ്രാമങ്ങൾ, അവിടെ 2 സെക്ഷനായിട്ട് ഗ്രാമങ്ങൾ കാണാൻ. അതിൽ കൂടെ റിവർ ഒഴുകുന്നുണ്ട്. അപ്പുറത്തെ എല്ലാം സ്നോ മൗണ്ടെയിൻസും കാര്യങ്ങളൊക്കെ ആട്ടോ. നമ്മൾ കയറി വന്ന റൂട്ട് ഇതാ കൂട്ടുകാരെ. അപ്പം നടന്ന് നമ്മളിത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ, കേട്ടറിവേ ഉള്ളൂ, കണ്ടറിവില്ല. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ മെഡിറ്റേഷൻ ഏരിയ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ഗുഹയൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇതിനുള്ള കരടിയോ പുലി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് അറിയില്ല. കയറി നോക്കാല്ലേ. നോക്കി ഇതിനുള്ള മെഡിറ്റേഷൻ ഇരിക്കാനുള്ളതാണ്. പക്ഷെ അവിടെ ആൾക്കാരെ വെള്ളം അടിക്കാനും സിഗരറ്റ് വലിക്കാനും കയറുന്ന ഏരിയ മാതിരി ഉണ്ട് സംഭവം കണ്ടിട്ട്. എന്തായാലും ഒരുമാതിരി പീസ് ആംബിയൻസ് തന്നെയാണിത്. നോക്കിയേ കൂട്ടുകാരെ, എനിക്ക് ഏതാ വഴിയെന്നൊന്നും അറിയൂല. പക്ഷെ ഞാൻ ഈ കാണുന്ന വഴി ഇങ്ങനെ പോകുന്നുണ്ട്. ഈ സ്നോയിലെല്ലാം കുത്തി നടക്കുന്നുണ്ട്. പക്ഷെ ഉള്ളിക്ക് പൊട്ടി പോകുന്നുണ്ട്. വെള്ളത്തിൻ്റെ ഉള്ളിക്ക് വീഴുമോയെന്ന് അറിയില്ല. എന്തായാലും നടക്കുന്നുണ്ട് കേട്ടോ. വാട്ടർഫോളിക്ക് താഴത്തേക്ക് നോക്കി നടക്കണം. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ താഴത്ത് വീഴും. അങ്ങനെ ഒരു സിറ്റുവേഷനാണ്. കണ്ണിൽ കൂടെയൊക്കെ വെള്ളം വരുന്നു. ഐ തിങ്ക് സോ അതിൽ കൂടെ വേറെ ഏതെങ്കിലും റൂട്ട് ഉണ്ടോയെന്ന് അറിയില്ല. നോക്കി നോക്കാം. നമുക്കവിടെ റെയിൻബോ എല്ലാം കാണാൻ പറ്റുന്നുണ്ട് കൂട്ടുകാരെ. അങ്ങനെ നമ്മളിത് എവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇത് ഒരു വാട്ടർഫോൾ കിട്ടുന്നത്. പൊളി. ഇവിടെ താഴത്തെ ഫുള്ള് സ്നോ ആണ്. ഞാൻ നിൽക്കുന്നത് ആരോ പറഞ്ഞവർ നിൽക്കുകയാണ് കേട്ടോ. പൊള്ളി വൈബ് തന്നെയാണിത്.
കൂട്ടുകാരെ അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ജോഗിനി വാട്ടർഫാൾസ് അതെ ആ സൈഡായിട്ട് ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ റെയിൻബോൻ്റെ ഫോർമേഷൻ എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. അതെ ഇവിടെ ഫുള്ള് സ്നോവും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഉള്ളിലേക്ക് ഇറങ്ങി പോകുന്ന വല്ല സെറ്റപ്പും കാര്യങ്ങളും ഇവിടെ കുറേ റോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടോപ്പ് നിന്നാണ് ഒഴുകി നല്ല രീതിയിൽ വിൻഡും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അതെ ഇതാണ് ചുറ്റുമുള്ളൊരു ആംബിയൻസ് വരുന്നത്. നമ്മുടെ ചേട്ടന്മാർ അവിടെയുണ്ട്. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. അയ്യോ അടിപൊളിയായിരുന്നു. എന്തായാലും വേറെ ലെവല് ഫീൽ തന്നെയാണ് കേട്ടോ. കൂട്ടുകാരെ ഇത് കണ്ടോ ഫുള്ള് ഇങ്ങനെ ഒരു സ്ലോപ്പ് മേലുള്ള ഏരിയ ആണ്. നമ്മളിങ്ങനെ പിടിച്ച് ഇറങ്ങിയില്ലെങ്കിൽ വഴുക്കി ഇതേ താഴത്തേക്ക് വീഴുന്ന മേലുള്ള സെറ്റപ്പാണ്. നമ്മൾ കയറുമ്പോൾ സീനില്ല, തിരിച്ച് ഇറങ്ങുമ്പോഴാണ് സ്ലിപ്പാവാതെ നോക്കേണ്ടത്. കണ്ടോ മൂപ്പരൊക്കെ ഇറങ്ങുന്നത് കണ്ടോ അടിപൊളിയാണ്. പക്ഷെ പിടിച്ചിറങ്ങണം, അങ്ങനെ ഒരു വിഷയമാണ്. അയ്യോ എങ്ങനെയുണ്ടായിരുന്നേ സംഭവം? അടിപൊളിയല്ലേ? അതെ അതെ വരണം ഒരിക്കലെങ്കിലും എന്താ ഇവിടെയൊക്കെ വന്ന് ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണണം. അതാണ് വൈബ്. കൂട്ടുകാരെ ഇതിൽ കൂടെ തിരിച്ചിറങ്ങുക പറയുന്നത് വല്ലാത്തൊരു ടാസ്ക് ആട്ടോ. കാരണം ഇപ്പോൾ ഇത് ഫുള്ള് ഇങ്ങനെ കുറേ പേര് കയറി വന്നിട്ടേ ഇത് ഫുള്ള് സ്ലഷ് ആയിട്ടുണ്ട്. ഇത് കണ്ട മൂപ്പരെല്ലാം വഴുക്കി നേട്ടം പോണ് നോക്കിയേ. ഇതാണ് അവസ്ഥ. ഇവിടുന്ന് കൂടി കഴിഞ്ഞാൽ അവിടെ എത്തിയ നല്ലൊരു സ്ലോപ്പാണ്. അത് ഞാൻ നേരത്തെ ഉരുതി ഇറങ്ങിയതാണ്. പക്ഷേ ഇനി എങ്ങനെ ഇറങ്ങുന്നത് എനിക്കൊരു പിടിയില്ല. കാരണം ഇപ്പോൾ ഫുള്ള് ചളിയാണ്. ഉരുതി ഇറങ്ങിയാൽ ഫുള്ള് ചളിയിൽ മുങ്ങി കളിച്ച മാതിരി ആവും. നോക്കട്ടെ കേട്ടോ. ഞാൻ എന്തായാലും അവിടെ എത്തിയിട്ട് വ്ളോഗ് എടുക്കാതെ ഇത്തിരി റിസ്ക്കാണ്. വന്നത് ആ സ്നോ ഒക്കെ ഇറങ്ങിയത് ഈ റൂട്ടിൽ കൂടെ വരിക കേട്ടോ. അപ്പോൾ എന്തായാലും ടയേർഡായി. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് ഒന്ന് പവറാകാൻ വിചാരിച്ച്. പവറാകാൻ വേറെ ഒന്നുമല്ല, കൊക്കക്കോളയാണ്. അപ്പോൾ അതേ നമ്മൾ 3 ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്കിനി കൊക്കക്കോള കഴിച്ചിട്ട് നേരത്തെ കഴിച്ച മാതിരി അടിപൊളിയായിട്ട് കഴിക്കാം. അതെ കുറേ കാലത്ത് ആഗ്രഹമാണ്. നോക്കി കളറ് മാറുന്ന നിങ്ങൾക്ക് നേരെ കാണാൻ പറ്റും. ഹായ് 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 നല്ല മണം കൊക്കക്കോളയുടെ. ആ ഇതേ അടിയിൽ കൂടെ തേൻ ഒഴുകുന്ന മാതിരി ഒഴുകുന്നു. ഇത് നോക്കിക്കേ. ആഹാ ഞാൻ അപ്പുറത്ത് സെറ്റ് നോക്കിക്കേ. വേറെ വൈബാണ് കേട്ടാ. ദേ അപ്പോ ഈ സാധനം എന്തെങ്ങനെ പൊളി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ചുമ്മാ കിടുവാണ് കേട്ടോ. അത് വേറെ ലെവൽ എക്സ്പീരിയൻസ്. നിങ്ങൾ നോക്കി ചുറ്റും മൊത്തം മഞ്ഞ. നമ്മൾ ഈ മഞ്ഞിന്ന് എടുത്തിട്ടാണോ അവിടെ ജോഗിനി വാട്ടർഫാൾസ് ആയിട്ട് നമ്മൾ ഇങ്ങോട്ട് നടന്ന് വന്നാണ്. അപ്പോൾ ഇത് മൊത്തം ഫിനിഷ് ആയിട്ട് കേട്ടോ. കൂട്ടുകാരെ അപ്പോൾ നമ്മളിത് ഈ സ്നോയില് കൊക്കക്കോള ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊക്കക്കോളയാണ്, വേറെ ഒന്നും അല്ല. ഇത് എടുക്കാനും കിട്ടുന്നില്ലല്ലോ. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഞാനിതേ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അടിപൊളി വൈബ്. അടിപൊളിയൊക്കെ കൊക്കക്കോള ഒഴുകി പോകുന്നു. ഞാൻ വലിയ കൊക്കക്കോള ഇട്ടു. ഒരു ചെറുത് കയ്യിലുണ്ട്. ഞാൻ കൊക്കക്കോള കിട്ടുന്ന ടേസ്റ്റ് കിട്ടുന്നുണ്ട്. ടേസ്റ്റ് കിട്ടുന്നുണ്ട്. എന്തായാലും അടിപൊളിയായിട്ട് കേട്ടോ. ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. എന്തായാലും പൊളി. പ്രോ കൂട്ടുകാരെ നമ്മളിത് അതിസാഹസികമായ മഞ്ഞോടുള്ള ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞത് വീണ്ടും തിരിച്ച് നമ്മളിത് പൈൻ ഫോറസ്റ്റ് എത്തിയിട്ടുണ്ട്. ഫുള്ള് സ്ലിപ്പായിരുന്നു. ഇരുന്നിങ്ങനെ ഉരുസി വരുമായിരുന്നു ഈ പാർക്കി കളിച്ച് വരുന്ന വഴി. പക്ഷെ ഒന്നിത്തിരി അങ്ങോട്ട് തെന്നി വരണവരെ നമ്മൾ താഴത്തേക്ക് എത്തും. എന്തായാലും കുഴപ്പമില്ല, അടിപൊളിയായിട്ട് നമ്മളിവിടെ എത്തിയിട്ട്. കൂട്ടുകാരെ അപ്പോൾ നമ്മൾ ഇവിടെ വേറൊരു റൂട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ റൂട്ടിൽ കൂടെ പോയി എവിടെ പോയി എത്തും എന്ന് കാര്യങ്ങൾ എവിടെ പോയി എത്തുന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും ഈ റൂട്ടിൽ നിന്ന് പോയി നോക്കാം. കാരണം താഴെ നമുക്ക് റോഡ് കാണുന്നുണ്ട്. എന്തായാലും ഇത് എവിടെയെങ്കിലുമൊക്കെ എത്തുമല്ലോ. എന്തായാലും അടിപൊളി വേറെ ട്രക്കിംഗ് റൂട്ട് കണ്ടുപിടിക്കുക എന്നുള്ള പ്ലാനിലാട്ടാ. എന്താ നമ്മുടെ ആൾക്കാർ പോകുന്നതാണ്. പക്ഷേ ഇതുവരെ ഇതിൽ കൂടെ ആരും കയറി വരുന്നത് കണ്ടിട്ടില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. നമ്മളത് പൈൻ ഫോറസ്റ്റിൻ്റെ ഇടയിൽ കൂടെ നടക്കാം കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു കല്ലിൻ്റെ സെറ്റപ്പൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ പീസായി ഇരിക്കുക എന്നുള്ള പ്ലാനിലാണ്. ഇവിടെ നിന്ന് ദൂരെ ആ സൈഡ് വരെ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും ചുമ്മാ കിടു ആംബിയൻസ് തന്നെയാണ് കേട്ടോ. ഇവിടെ ആരുടെ ശല്യമില്ല, പീസാണ് അല്ലേ? പീസ് അടിപൊളി. നമ്മൾ 3 പേരുള്ള, ബാക്കിയുള്ളവർ മറ്റേ സ്നോൻ്റെ അങ്ങോട്ട് കയറാൻ പറ്റാത്തതുകൊണ്ട് കാല് ബൂട്ടിൻ്റെ ഇടയിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രീസായപ്പോൾ കാല് മീൻസ് നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അവിടെ പോയിട്ട് അവരെ മീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും അവർക്ക് അത് കാണാൻ പറ്റാത്തത് മിസ്സായില്ലേ? പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഇനി ഒരു ടൈം നോക്കേണ്ടി വരുമായിരിക്കും. എന്തായാലും അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ കുറച്ച് നേരം ഇരുന്ന് വൈബൊക്കെ കൊള്ളട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ നടന്ന് പൈൻ ഫോറസ്റ്റ് താഴത്തേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഇതൊരുമാതിരി റൂട്ടാണ്. മീൻസ്
കുത്തനെ ഒരു ഇറക്കമാണ്. എന്തായാലും ഫുൾ അഡ്വഞ്ചറസ് വേറെ ലെവല് മൂഡാണ് കേട്ടോ. ഇതേ നോക്കിയാൽ നമ്മളിങ്ങനെ താഴത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. ഇറങ്ങിപ്പോയി പറഞ്ഞാൽ അവിടെ റോഡുമായിട്ട് കണക്ട് ചെയ്യുന്നതാണ് ഒരു വിശ്വാസം. എന്താണെന്നറിയില്ല, എന്തായാലും നമുക്ക് പോയി നോക്കാം. കാരണം കാണുമ്പോൾ റൂട്ട് എന്തായാലും വേറെ ലെവലായിട്ടുണ്ട്, പോകാൻ തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ അതെ, പോയി നോക്കാം. കമോൺ. അതെ അതെ, വ്ളോഗിൽ കൂട്ടുകാരെ ഞാൻ വീണ്. ഇപ്പോൾ നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ല. എന്തായാലും എന്തേ ഈ സൈഡായിട്ട് ഞാൻ സ്ലഷാണ്, വഴുക്കി വീണതാണ്. എന്തായാലും എന്തേ ഫുൾ കുത്തനെ ഇറക്കമാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അടിപൊളിയാണ്. നമ്മൾ നടന്നത് താഴത്ത് റോഡെല്ലാം കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ വഴി പോവാം. എന്തായാലും ഇന്ന് തന്നെ ഒരു 3-4 പടവനൊക്കെ ഞാൻ വാങ്ങിക്കഴിഞ്ഞ് ഫുള്ള് വഴുക്കി വീഴലായിരുന്നു. അപ്പോൾ ഇനിയും എന്തേ ഫുള്ള് കുത്തനെയുള്ള ഇറക്കവും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും വേറെ ലെവലിൽ ട്രക്കിംഗ് ആണ് കേട്ടോ. അടിപൊളിയാണ്. പക്ഷേ വാക്കിംഗ് ഷൂട്ടിൽ നടക്കുന്നത് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അതെ, നമ്മളിവിടെ താഴത്ത് എത്തിയിട്ടുണ്ട്. അവിടെ കടയെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞാൽ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കൂടെ ഈ റൂട്ടിൽ കൂടെ പോയാലും റോഡെത്തും, ഈ റൂട്ടിൽ കൂടെ പോയാലും താഴത്തിൽ കൂടെ ഇറങ്ങി പറഞ്ഞാൽ റോഡെത്തുന്നതാണ്. നമ്മൾ മിക്കവാറും വന്നത് ആ റൂട്ടായിരിക്കും. നമ്മൾ ഏത് റൂട്ടാണ് പോകേണ്ടത് തീരുമാനിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതെ, നമ്മൾ ഇതുവരെ വരാത്ത വഴി കൂടെ പോകാന്നുള്ള പ്ലാൻ. അപ്പോൾ ഇതിൽ കൂടെ പോയാൽ ചിലപ്പോൾ വില്ലേജൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്താ അറിയില്ല, പോയി തന്നെ നോക്കണം. അപ്പോൾ അതേ ചേട്ടന്മാരൊക്കെ നടക്കുന്നുണ്ട്, പോയി നോക്കാം. അപ്പോൾ അതെ ഇവിടെ വരുന്ന വഴി നോക്കിയത് ഒരു ദീദി ഇതേ കുറേ സംഭവം മീൻസ് ഫുള്ളും ക്ലോസ് എല്ലാം ഹാൻഡ് മെയ്ഡാണ്. ഇതേ കൈ കൊണ്ട് സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് നടക്കുന്ന വഴിയിൽ കാണുന്ന കാഴ്ചകളാണ്. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആണ്. എന്തായാലും കൊള്ളാം. അമ്മേ, എല്ലാവരുടെയും വഴുക്കലാണ്. കൊള്ളാം. അപ്പോൾ ദേ നമ്മൾ നടന്ന് ഈ വരുന്ന വഴി ദേ ഇവിടെ സൈഡായിട്ട് ഒരു ചെറിയൊരു കഫേ എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഇവിടുത്തെ ഇങ്ങനെയൊക്കെ ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ കുറച്ച് നേരം ഇരുന്ന് എന്തൊക്കെ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് വൈബ് കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഒരു ഡിഷ് വന്നിട്ടുണ്ട്. ഇതാണ് സിഡു. ഇത് വെജ് സിഡു അല്ലേ? വെജ് സിഡു. ആ, ഹിമാചലിൽ വെജ് സിഡു മാത്രമേ ഉള്ളൂ എന്നാണ് അയാൾ പറഞ്ഞത്. ആ ഓക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ടേസ്റ്റ് നോക്കിയതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ടേസ്റ്റ് നോക്കാം. ഓക്കെ, എടുക്കും നോക്കട്ടെ ടേസ്റ്റ്. യെസ്, ഹൗസ് ഇറ്റ്? കുഴപ്പമില്ല, കൊള്ളാം അല്ലേ? അപ്പോൾ കൂട്ടുകാരെ, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എന്താ ലെവൽ നോക്കട്ടെ കേട്ടോ. അപ്പോൾ കാശ്മീരി കാവ. അപ്പോൾ അതെങ്ങനെയാണ് കാര്യങ്ങളൊന്നും അറിയില്ല, എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കണം. കളർ കണ്ടിട്ട് എന്തായാലും ലിറ്റിൽ ബിറ്റിൽ സ്പൈസി ആണെന്നൊക്കെ തോന്നുന്നുണ്ട്. ഇത് സംഭവം ഒരു വെറൈറ്റി സാധനം തന്നെ കേട്ടോ. എന്തായാലും കൊള്ളാം, ഇഷ്ടമായി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതെന്തായാലും ഫുഡൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്യട്ടെ കൂട്ടുകാരെ. അപ്പോൾ അതേ മാഗി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മാഗി എല്ലാം കഴിച്ച് നമുക്ക് പവറായിട്ട് ഇവിടുന്ന് താഴത്തേക്ക് ഇറങ്ങേണ്ടതാണ്, ട്രെക്ക് ചെയ്യാൻ തുടങ്ങേണ്ടതാണ്. അപ്പോൾ എന്തായാലും ഇതെല്ലാം കഴിക്കട്ടെ കേട്ടോ. കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങുമ്പോൾ ബാക്കി വരാവേ കൂട്ടുകാരെ. അപ്പോൾ അതെ നമ്മളവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും സംഭവം സിഡുവും കാര്യങ്ങളെല്ലാം കൊള്ളാം കേട്ടോ. എന്തായാലും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതെ നമ്മൾ വീണ്ടും ട്രെക്ക് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. എല്ലാം സെറ്റ്. അപ്പോൾ അതെ, ഇനി ഈ റൂട്ടാണ് പോകേണ്ടത്. അവിടെ നിന്നൊക്കെ ആൾക്കാർ നടന്നു വരുന്നുണ്ട്. എത്ര ദൂരം നടക്കാനുണ്ടെന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പോൾ അതെ പോകുന്ന വഴി ഇതിങ്ങനെ ചെറിയൊരു വെള്ളത്തിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കൂടെ ഇങ്ങനെ നടക്കണം. നമ്മൾ ഷൂ നനയാതെ നോക്കേണ്ടതാണ്. നോക്കട്ടെ. സംഭവം അടിപൊളി. എന്തായാലും ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ 1.5 മണിക്കൂർ നടക്കാനുള്ളതെന്നൊക്കെയാണ് പറയണത് കേട്ടത്. എന്തായാലും നോക്കാം. ദേ നമ്മൾ നടന്നു പോകുന്ന റൂട്ടെല്ലാം കണ്ടോ? ഇത് കണ്ടോ, ഒരു ഗ്രാമത്തിനിടയിൽ കൂടെ പോകുന്ന മാതിരിയുള്ള സെറ്റപ്പാട്ടോ. ഒരു ചെറിയ റോഡ് പോകുന്നുണ്ട്, മീൻസ് നടക്കാനുള്ള സെറ്റപ്പിനുള്ള റോഡ് കേട്ടോ. അതേപോലെ റൈറ്റ് സൈഡൊക്കെ ആയിട്ട് ഇത് ചെറിയ വീടുകളെല്ലാം കാണാം. ഇവിടെയും ഇത് നമുക്ക് ലെഫ്റ്റ് സൈഡും കാണാം കേട്ടോ. ചെറിയ വീട്, ഇതൊക്കെ ഓരോ ഗ്രാമങ്ങളാണ്. ഇവിടെ എന്തൊക്കെയോ പണിയൊക്കെ കൺസ്ട്രക്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ബിൽഡിങ്സ് ഒക്കെ ഉണ്ട്. ഇത് വീടുകൾ മാത്രമല്ല, ഇതൊക്കെ റിസോർട്ടാട്ടോ. ഇത് മീൻസ് ഇത് നോക്കിയേ, ഒരുമാതിരി വേറെ ലെവൽ ആംബിയൻസ് ആട്ടോ. ഇതൊരു വില്ലേജാണ്, കാണാൻ പറ്റും. ഇവിടെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. ഇവിടുത്തെ വീടുകളുടെ മേലെ കണ്ടോ, ഈ ഷീറ്റിൻ്റെ മേലെയെല്ലാം ഈ കല്ലെല്ലാം വെച്ചിരിക്കുന്നത് അത് വെയിറ്റ് കാരണം പറക്കാതിരിക്കാൻ വേണ്ടി വെച്ചിരിക്കുക തോന്നുന്നുണ്ട്. കിളികളുടെ കളകനാദങ്ങളെല്ലാം കേൾക്കുന്നുണ്ട്. ഇത് അടിപൊളി, വേറെ ലെവൽ ഫീൽ ആംബിയൻസ് ആട്ടോ. ഫുള്ള് ഇതേ നമ്മളൊരു വില്ലേജിൻ്റെ ഉള്ളിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇവിടെ നമുക്കൊരു ചെറിയ ടെമ്പിളിൻ്റെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. കുറേ പശുക്കളും ചെമ്പരാടും ഇതൊക്കെ കണ്ടോ. വേറെ ലെവല് ഗ്രാമമാണ് ഇത്. അവിടെ ഒരു ദീദി കുറേ പുല്ലും കാര്യങ്ങളൊക്കെ അതിൽ കൊണ്ടുവരുന്നുണ്ട്. ഇത് പശുവിനുള്ളതാണെന്നാണ് എൻ്റെ ഒരു ഊഹം. ഇനിവേ കൊള്ളാം. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ
നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ട കുറേ ഡ്രോയിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരുപാട് ഹോം സ്റ്റേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു ഏരിയ ആണിത്. നമുക്ക് നടക്കുന്ന റൂട്ടാണ് കേട്ടോ. ഒരുമാതിരി ഈ ഹോം സ്റ്റേസും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ളൊരു ഗ്രാമമായിട്ടുള്ള സെറ്റപ്പിനുള്ളിൽ കൂടെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നടന്നുകൊണ്ടെങ്കിൽ കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട്. ഹായ് ബായോ ഹായ് എന്ന് പറഞ്ഞപ്പോൾ ബായ് വരുന്ന ടീംസാണ് കേട്ടോ. എന്തായാലും കൊള്ളാം കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ ആ ഗ്രാമത്തിൽ കൂടെ നടന്ന് നമ്മളത് വശിഷ്ഠ ടെമ്പിളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല റഷും കാര്യങ്ങളും കാണുന്നുണ്ട്. കുറേ പേര് വന്ന് പോകുന്നുണ്ട്. ഇതിനുള്ളിലുള്ള കാഴ്ചകൾ എങ്ങനെയാണ് കാര്യങ്ങളൊന്നും അറിയില്ല. നമുക്ക് ക്യാമറ എല്ലാം അലൗഡ് ആണോ എന്നും അറിയില്ല. എനിക്ക് കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും നോക്കാം നമുക്ക്. അപ്പോൾ എന്തായാലും ഞാനിത് വശിഷ്ഠ ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് കയറാൻ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് എൻ്റെ ചെയ്യുക. ബാക്കി കാഴ്ചകളെല്ലാം അടുത്ത വ്ളോഗിൽ കാണിക്കുക എന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതുവരെയ്ക്ക് ഓക്കെ, ബൈ ബൈ, സ്റ്റേ ട്യൂൺഡ്.